ഹായ് ഫ്രണ്ട്സ്, അമ്മയമ്മലേക്കും സ്വാഗതം. വർണ്ണാണേ. ഇത് കണ്ട് രമേശ് മാവൻ ഉച്ചയ്ക്ക് അവിടെ ബെല്ലയ്ക്ക് ഫുഡ് കൊടുക്കാൻ വേണ്ടി ചെയ്യുന്നതിന് മുന്നേ അതെ കുറച്ച് ബേഡ്സിനെല്ലാം ഇങ്ങനെ ഫീഡ് ചെയ്യും. കുറച്ച് ഫുഡ് ഇങ്ങനെ വെച്ച് മാടത്തയുണ്ട്, എനിക്കൊന്ന് വാലാട്ടിക്കിളി വരുന്നുണ്ട്, വന്നത് ഫുഡ് അടിച്ചോളൂ. കാക്കയുണ്ട്, അത്യാവശ്യം വന്ന് എല്ലാം വന്ന് കഴിച്ചോളൂ. അപ്പം അതുങ്ങൾക്കൊരു ഇച്ചിരി ഭക്ഷണം കൊടുക്കുന്നത് നല്ലൊരു കാര്യമായത് കണ്ടപ്പോൾ നല്ലൊരു കൗതുകരമായിട്ട് രണ്ട് മാടത്തം വരുന്നുണ്ട്, ഇടയ്ക്ക് ഒരു വാലാട്ടിക്കിളിയുണ്ട്, കാക്കയുണ്ട്, എല്ലാം കൂടെ ഒന്ന് നൈസായിട്ട് അടിയിട്ട് പോകും. ഒരു വഴക്കമില്ല, ഒന്നുമില്ല. നിങ്ങളെ കാണിക്കണമെന്ന് കരുതി. മൈന ഏതായാലും കൊള്ളാം, എൻ്റെ കണ്ണിൻ്റെ സാധനം നല്ല മഞ്ഞ കളറൊക്കെ ഉള്ളു. അപ്പോൾ കാക്ക ഒരു മണിക്കൊന്ന് മൈന മാറി കൊടുക്കുമെന്ന് തോന്നുന്നു. ആഹാ, വേറൊരു സൈസ് മറ്റേ കിളിയാണല്ലോ പറമ്പിലൊക്കെ കാണുന്നത്. ആദ്യമേ ഒരു വാലാട്ടിക്കിളിയൊക്കെ ഉണ്ടായിരുന്നു, എല്ലാം വന്ന് നൈസായിട്ട് കഴിച്ചു. അതിനെ ആവശ്യമുള്ള കഴിച്ചിട്ട് പോകുന്നുണ്ട് കേട്ടോ. കാക്ക വന്ന് അപ്പോൾ അതുങ്ങൾ മാറിക്കൊടുത്ത് കണ്ടപ്പോൾ ഒരു കൗതുകമായിട്ട് തോന്നി. നിങ്ങളോട് കൂടെ ഒന്ന് ഷെയർ ചെയ്തേക്കാൻ. ഇത് കാക്കയ്ക്ക് മക്കളുള്ള കാക്കയാന്ന് തോന്നുന്നു, എടുത്തുകൊണ്ട് പോകുന്നു. അപ്പം അമ്മയും ബൈ ടേക്ക്